A shaft is uniformly accelerated from 10 revolution per second to 18 revolution per second in 4 seconds. The shaft continues to accelerate at this rate for next 5 seconds. Thereafter, the shaft rotates with a uniform angular speed. Find the total time to complete 400 revolutions. A question le, dara paranja chala, oru shaft undayirunnu, adu okay, uniformly accelerated from 10 revolution per second to 18 revolution per second in 4 seconds. That is 4 seconds ile da. Appo idana nammada first stage nu parayadu 4 seconds ile the speed ennu parayunnathu okay 10 revolution per second to 18 revolution per second aayittu mari adayathu ayinte aagathe speed ennu parayunnathu 10 aanu pinne adu 4 second aayappoyekum adinte speed ennu parayunnathu 18 revolution per second aayi appo njan parnittundayirunnu omega ennu parayunnathu eppozhum namukku adinte unit engane aayirikkanam radian per second il aayirikkanam adinte unit ennu parayunnathu appo padichittundayirunnu adayathu namukku ippo rpm il aanu tharunnathu ennundengil nammal enganeyanu cheyathu omega kandupidikkanayittu endha cheyathu adayathu radian per second il aakkan vendi nanu cheyathu 2 pi into n divided by 60 ennanu cheyathu pakshe namukku ivide endanu tharikkunna rpm il aanu alla revolution per second ilana nirikkunnathu matte endana revolutions allengil rotations per minute aanu ee m ennu parayunnathu pakshe ivide endana revolution per second ilana nirikkunnu appo adine convert cheyanayittu endha cheyyendathu onnilla eluppana omega kandupidikkanayittu 10 adayathu thannirikkunna a value into 2 pi ചെയ്താമതി മനസ്സിലായോ ഈ 16 ന്റെ ആവശ്യമില്ല ഈ 16 എന്തിനാണ് ആ അതായത് ഈ മിനിറ്റിനെ സെക്കൻഡിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു 16 ഉണ്ട് ഡിവൈഡ് ചെയ്തത് ഇവിടെ ഓൾറെഡി നമുക്ക് സെക്കൻഡിലാണ് തന്നിരിക്കുന്നത് അതുകൊണ്ട് ഈ 16 ന്റെ ആവശ്യമില്ല ജസ്റ്റ് 2 പൈ n എന്ന് മാത്രമേ ഉള്ളൂ അതിന്റെ ഇക്വേഷൻ ഈ 10 റെവല്യൂഷൻ പെർ സെക്കൻഡിനെ എങ്ങനെ റേഡിയൻ പെർ സെക്കൻഡിലാക്കി മാറ്റും നമുക്ക് നോക്കാം അതായത് ഒമേഗ 1 എന്ന് പറയുന്നത് 2 pi into n matra jidamadi divided by 60 venda, that is 2 pi into n and eram, that is 20 pi and eta, that is ibidate omega and the value etrana 20 pi and eta. Add to the 2 etrana 18 revolution per second. Padamata and the namadi omega equal to j and the anam omega 2 nodata 2 pi into 18. Okay, now we have 36 pi and 8. Now we have angular velocity. What is omega? What is the unit? Radian per second. Okay, the revolution per second is radian per second. Now we have omega 1 and here velocity is omega 2. This is stage 1. The shaft continues to accelerate at this rate for next 5 seconds. That is, this point is in the same way. 5 seconds the same acceleration okay the same acceleration ivide ethraano acceleration adhe acceleration thanneyirikkum ivide nerunnathu namu kandupidikkam appo adinde ivide undana velocity namu question thannittilla appo namu omega 3 ennu mark cheyyanu ini baaki endanu idana stage 2 ato appo idana stage 2 idu stage 1 pinne inim stage 3 undalle endana thereafter the shaft rotate with uniform angular speed. That is the same thing. One uniform angular speed shaft rotate. The angular velocity is the same. Angular velocity same. The shaft rotate with uniform angular speed. Same angular speed. That rotate. Time and time are not parallel. T3 എന്ന് കൊടുക്കണം അപ്പോൾ ആ ടൈം നമുക്ക് അറിയില്ല ക്വസ്റ്റ്യൻ എന്താണ് ഫൈൻഡ് ദ ടോട്ടൽ ടൈം ടു കംപ്ലീറ്റ് 400 റെവല്യൂഷൻസ് അതായത് 400 റെവല്യൂഷൻസ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിട്ട് എത്ര ടൈം ആണ് എടുക്കുന്നതാണ് ക്വസ്റ്റ്യൻ അതായത് ഈ ഒരു പോയിന്റ് മുതൽ ഈ ഒരു പോയിന്റ് വരെ എത്താൻ വേണ്ടിട്ട് 400 റെവല്യൂഷൻസ് ആണ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ടോട്ടൽ ടൈം ആണ് ചോദിച്ചിരിക്കുന്നത് അപ്പോൾ ഇവിടുത്തെ ടോട്ടൽ ടൈം എന്ന് പറയുന്നത് വേണി നമുക്ക് 5 ഉം 4 ഉം പിന്നെ ഈ ഒരു T3 ഓട് ആഡ് ചെയ്യുന്നു T3 നമുക്ക് ഇല്ല അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് നോക്കാം അതിനു വേണ്ടി ഒരു ക്ലൂ ആണ് ഇവിടെ തന്നിരിക്കുന്നത് 400 റെവല്യൂഷൻസ് ആണ് ടോട്ടൽ കംപ്ലീറ്റ് ചെയ്യാൻ എടുക്കുന്നതെന്നാണ് പറയുന്നത്
അപ്പോൾ ഇത് നമുക്ക് ഈ 400 റെവല്യൂഷൻസ് വെച്ച് എന്താണ് നമ്പർ ഓഫ് റെവല്യൂഷൻസ് ആണ് അല്ലേ. നമ്മൾ ഇക്വേഷൻ പഠിച്ചിട്ടുണ്ടല്ലോ, തീറ്റയും നമ്പർ ഓഫ് റെവല്യൂഷൻ തമ്മിലുള്ള ഇക്വേഷൻ എന്താണ് പഠിച്ചത്? ആ നമ്പർ ഓഫ് റെവല്യൂഷൻ ഇസ് ഈക്വൽ ടു എന്താണ്, നമ്പർ ഓഫ് റെവല്യൂഷൻ ഇസ് ഈക്വൽ ടു തീറ്റ ഡിവൈഡഡ് ബൈ 2π ആണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീറ്റ കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്താൽ മതി, നമ്പർ ഓഫ് റെവല്യൂഷൻ ഇൻറ്റു 2π രണ്ടുകൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പം ഇവിടെ ടോട്ടലായിട്ട് ഈ ഒരു പോയിന്റ് മുതൽ ഈ ഒരു പോയിന്റ് വരെ എടുക്കാനുള്ള ടോട്ടൽ തീറ്റ ടോട്ടൽ ആംഗിൾ ഡിസ്പ്ലേസ്മെൻറ്റ് എത്രയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. അതിന് വേണ്ടിയിട്ട് 400 റെവല്യൂഷൻസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, 400 ഇൻറ്റു 2π എന്ന് ചെയ്താൽ മതി. അതായത് ടോട്ടൽ 800π ആണ് അതിൻ്റെ തീറ്റ എന്ന് പറയുന്നത്, ആംഗുലർ ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അത്രയും റേഡിയൻസ് ആണ് ടോട്ടൽ തീറ്റ. അപ്പോൾ ഈ ടോട്ടൽ തീറ്റ നമുക്ക് എങ്ങനെ എഴുതാം, തീറ്റ ഈസ് ഈക്വൽ ടു എങ്ങനെ എഴുതാം, ഇവിടെ തീറ്റ വൺ, ഈ ഫസ്റ്റ് സ്റ്റേജിൽ നമുക്ക് തീറ്റ വൺ എന്ന് കൊടുക്കാം. ഇതിൻ്റെ ആംഗുലർ വെലോസിറ്റി നമുക്ക് കണ്ടുപിടിക്കും, ആംഗുലർ ഡിസ്പ്ലേസ്മെൻറ്റ് തീറ്റ വൺ, സെക്കൻഡ് സ്റ്റേജിലെ തീറ്റ ടു, ആൻഡ് തേർഡ് സ്റ്റേജിലെ തീറ്റ ത്രീ. ഈ മൂന്ന് തീറ്റയാവും നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ തീറ്റ കിട്ടും. അപ്പോൾ നമുക്ക് തൽക്കാലം ആ ഇക്വേഷനോട് എഴുതിയിടാം, തീറ്റ വൺ പ്ലസ് തീറ്റ ടു പ്ലസ് തീറ്റ ത്രീ അല്ലേ. ഈ മൂന്ന് തീറ്റയോട് ആഡ് ചെയ്യുന്നതാണ് നമ്മുടെ ഈ ടോട്ടൽ ആംഗുലർ ഡിസ്പ്ലേസ്മെൻ്റ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് അപ്പോൾ നമുക്കിനി അടുത്ത എയിം എന്ന് പറഞ്ഞാൽ നമുക്ക് ഫൈനലി നമുക്ക് കണ്ടുപിടിക്കാനുള്ള ടോട്ടൽ ടൈമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഈ 400 റെവല്യൂഷൻസിൻ്റെ കാര്യം പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിന് മുന്നേ നമുക്ക് തീറ്റ വണ്ണും തീറ്റ ടു തീറ്റ ത്രീ നമുക്ക് കണ്ടുപിടിക്കാം. ഫസ്റ്റ് സ്റ്റേജ് നോക്കാം. ഫസ്റ്റ് സ്റ്റേജിൽ എന്താണ്, 20π യിൽ നിന്നും 36π പോയിട്ടുണ്ട്, 4 സെക്കൻഡിലാണ് പോയിരിക്കുന്നത്. അപ്പോൾ തീറ്റ നമുക്ക് കണ്ടുപിടിക്കണം. തീറ്റ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമുക്കറിയാം, ഇതാണ് നമ്മുടെ ഇക്വേഷൻ. ഇതിലെ ഇനിഷ്യൽ വെലോസിറ്റിയും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്, പക്ഷെ ആൽഫ നമുക്ക് അറിയത്തില്ല അല്ലേ. ആൽഫ നമുക്ക് കണ്ടുപിടിക്കണം. ആൽഫ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി, ഈ കാണുന്ന ഫസ്റ്റ് ഇക്വേഷൻ അതായത് ഒമേഗ നോട്ട് ഈക്വൽ ടു ഒമേഗ വൺ പ്ലസ് ആൽഫ ടി യൂസ് ചെയ്താൽ മതി. ഇതിൽ ഒമേഗ നോട്ട് എന്ന് പറയുന്നത് ഇപ്പോൾ ഫൈനൽ വെലോസിറ്റി ആണ്, ഇത് ഇനിഷ്യൽ വെലോസിറ്റിയാണ്. അതായത് ഫസ്റ്റ് നമ്മൾ ഫൈനൽ വെലോസിറ്റി അതായത് ഫസ്റ്റ് സ്റ്റേജ് ആണ്, ഈ സ്റ്റേജാണ് നമ്മളിപ്പോൾ കൺസിഡർ ചെയ്യുന്നത്. അവിടുത്തെ ഇനിഷ്യൽ വെലോസിറ്റി ഇതാണ്, ഫൈനൽ വെലോസിറ്റി എന്ന് പറഞ്ഞത് ഈ 36π ആണ്. അപ്പോൾ നമുക്ക് എഴുതാം, 36π ഇസ് ഈക്വൽ ടു, അതായത് ഫൈനൽ വെലോസിറ്റി ഈക്വൽ ടു ഇനിഷ്യൽ വെലോസിറ്റി എത്രയാണ്, 20π ആണ് ആ ഒരു സ്റ്റേജിൽ കേട്ടോ. ഇനിഷ്യൽ വെലോസിറ്റി പ്ലസ് ആൽഫ ഇൻറ്റു ടൈം. ടൈം എത്രയാണ് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്, 4 സെക്കൻഡ് ആണ് അല്ലേ. അപ്പം ഇതിൽ ആൽഫ മാത്രമാണ് അൺനോൺ. അപ്പോൾ നമുക്ക് അതിനെ സോൾവ് ചെയ്തെടുക്കുക. അപ്പോൾ ആൽഫേൻ്റെ ആൻസർ നമുക്ക് കിട്ടുന്നത് 4π എന്ന് കിട്ടും. 4π റേഡിയൻ പെർ സെക്കൻഡ്സ് പെർ എന്ന് കിട്ടും, യൂണിറ്റ് ഇടാൻ മാർക്ക് ചെയ്തത്. അപ്പോൾ ഓക്കെ, ആൽഫേൻ്റെ വാല്യൂ നമുക്ക് കിട്ടി. ഫസ്റ്റ് സ്റ്റേജിൽ ആൽഫേൻ്റെ വാല്യൂ കിട്ടി. ആൽഫയാണ് കണ്ടുപിടിക്കാനുള്ളതല്ല, നമുക്ക് തീറ്റ വണ്ണാണ് കണ്ടുപിടിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ആ തീറ്റാൻ്റെ ഇക്വേഷൻ എഴുതാം, തീറ്റ ഈസ് ഈക്വൽ ടു എന്നാണ് ഈ ഇക്വേഷൻ നോക്കി വെക്കുക കേട്ടോ. അതായത് ഇനിഷ്യൽ വെലോസിറ്റി ഇൻറ്റു ടൈം. ഇനിഷ്യൽ വെലോസിറ്റി എത്രയാണ് ഇവിടെ ആ ഫസ്റ്റ് സ്റ്റേജിൽ, 20π ആണ് അല്ലേ. ഇൻറ്റു ടൈം എത്രയാണ്, 4 ആണ്, പ്ലസ് ഹാഫ് ഇൻറ്റു ആൽഫ. ആൽഫ എന്ന് പറയുന്നത് 4π ആണ് നമ്മളിപ്പോൾ കണ്ടുപിടിച്ചു. ഇൻറ്റു ടൈം എത്രയാണ്, 4² അപ്പോൾ തീറ്റ വണ്ണിൻ്റെ വാല്യൂ ഇത് സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് 112π റേഡിയൻസ് എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സ്റ്റേജിലെ തീറ്റേൻ്റെ വാല്യൂ നമ്മൾ കണ്ടുപിടിച്ചു, 112π എന്ന് കണ്ടുപിടിച്ചു. നമുക്ക് അടുത്ത സ്റ്റേജ് നോക്കാം. അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നതാണ് ദഹി കാണുന്ന ഇവിടെ മുതൽ ഇവിടെ വരെയുള്ളതാണ് അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് എന്തില്ല, ഒമേഗ 3 എന്താണെന്ന് നമുക്ക് അറിയത്തില്ല. പക്ഷേ നമുക്ക് ആൽഫേൻ്റെ വാല്യൂ അറിയാം അല്ലേ. എന്താണ് കാര്യം, എന്താണ്, ഷാർപ് കണ്ടിന്യൂ ടു ആക്സിലറേറ്റ് അറ്റ് ദിസ് റേറ്റ് ഫോർ നെക്സ്റ്റ് 5 സെക്കൻഡ് ആണ്. അതായത് ഇവിടെ ഉണ്ടായിരുന്ന ആൽഫ എത്രയാണോ അതേ ആൽഫ തന്നെയായിരിക്കും ഈ ഒരു സ്റ്റേജിലും വരുന്നത്. ഓക്കെ, അപ്പോൾ ആ ആൽഫ എന്ന് പറയുന്നത് എത്രയാണ്, 4π ആണെന്ന് ക്വസ്റ്റ്യൻ നമ്മളിപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തീറ്റ കണ്ടുപിടിക്കാം അല്ലേ. തീറ്റ എങ്ങനെ കണ്ടുപിടിക്കാം, ആൽഫ ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ തീറ്റ കണ്ടുപിടിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്ക് തീറ്റ ടു നമുക്ക് എങ്ങനെ എഴുതാം, തീറ്റ ടു ഇസ് ഈക്വൽ ടു ഇനിഷ്യൽ വെലോസിറ്റി. അതായത് ഈ ഒരു സ്റ്റേജിലെ നമ്മുടെ സെക്കൻഡ് സ്റ്റേജിലെ ഇനിഷ്യൽ വെലോസിറ്റി ഏതാണ്, 36π ആണ്. അപ്പോൾ നമുക്ക് എഴുതാം, 36π ഇൻറ്റു ടൈം എത്രയാണ്, 5 ആണ്, പ്ലസ് ഹാഫ് ഇൻറ്റു ആൽഫ നമുക്കറിയാം 4π ആണ്, ഇൻറ്റു 5² ടൈം എന്ന് പറയുന്നത് 5 ആണ്. അപ്പോൾ ഇതിൻ്റെ സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് 230π റേഡിയൻസ് എന്ന് കിട്ടി. അപ്പോൾ തീറ്റ ടു നമുക്ക് കിട്ടി. നമുക്ക് ഇതിനകത്തൊന്ന് ഒമേഗ 3 വാല്യൂ കൂടെ കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത സ്റ്റേജ് വരുമ്പോൾ ഒമേഗ 3 നമുക്ക് വേണം, അത് നമുക്ക് കണ്ടുപിടിക്കാം അല്ലേ. അങ്ങനെ കണ്ടുപിടിക്കാം, ഈ ഇക്വേഷൻ നിന്ന് കണ്ടുപിടിക്കാം. അതായത് ഈ ഒരു സ്റ്റേജിലെ ഫൈനൽ വെലോസിറ്റി ഏതാണ്, ഒമേഗ 3, ഇനിഷ്യൽ വെലോസിറ്റി എന്ന് പറഞ്ഞാൽ 36π ആണ്.
നമുക്ക് എങ്ങനെ എഴുതാം, ഒമേഗ 3 ഈക്വൽ ടു ഇനിഷ്യൽ വെലോസിറ്റി എത്രയാണ്, 36 pi പ്ലസ് ആൽഫ എന്ന് പറയുന്നത് 4 pi ആണ് ഇൻറ്റു ടൈം എന്ന് പറയുന്നത് 5 ആണ്. അപ്പം ഇതിനെ നമ്മൾ സോൾവ് ചെയ്യുമ്പോൾ കിട്ടുന്നത് 56 pi റേഡിയൻ പെർ സെക്കൻഡ് എന്ന് കിട്ടും. അപ്പോൾ ഒമേഗ 3 വാല്യൂ നമ്മളിപ്പോൾ കണ്ടുപിടിച്ചു. ഇനിയും നമുക്ക് അടുത്ത സ്റ്റേജിൽ പോയിട്ട് എന്ത് കണ്ടുപിടിക്കണം, തീറ്റ 3 കണ്ടുപിടിക്കണം. അപ്പോൾ അപ്പം നോക്കിയേ, അടുത്ത സ്റ്റേജിൽ ഒമേഗ 3 ആണ്, ഒമേഗ സെയിം വെലോസിറ്റി ആണ് നമ്മൾ ഓൾറെഡി ക്വസ്റ്റ്യൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഒമേഗ 3 എത്ര കണ്ടുപിടിച്ചിട്ടുണ്ട്, 56 pi ആണ് അല്ലേ. അപ്പോൾ ഇവിടുത്തെ വെലോസിറ്റി എത്രയാണ്, 56 pi തന്നെയാണ്. നമുക്ക് തീറ്റേൻ്റെ വാല്യൂ ആണ് ഇവിടെ കണ്ടുപിടിക്കാനായിട്ടുള്ളത്. എങ്ങനെ കണ്ടുപിടിക്കാം തീറ്റേൻ്റെ വാല്യൂ, നമുക്ക് ഈക്വേഷൻ തന്നെ യൂസ് ചെയ്യാം അല്ലേ. നോക്കിയേ, തീറ്റ ഇസ് തീറ്റ 3 ഇസ് ഈക്വൽ ടു, നോക്കിയേ ഇനിഷ്യൽ വെലോസിറ്റി, ഇനിഷ്യൽ വെലോസിറ്റി അതായത് ഇതിൻ്റെ ഇത് സെയിം വെലോസിറ്റി തന്നെയാണ്, ഇവിടെ 56 pi ആണ്, ഇവിടെ 56 pi തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ എഴുതാം 56 pi ഇൻറ്റു ടൈം, നമുക്കറിയാമോ, അറിയത്തില്ല, ടി ത്രീ എന്ന് തന്നെ നമുക്ക് ഇടാം. അപ്പോൾ T3 പിന്നെ പ്ലസ് ഹാഫ് ഇൻറ്റു ആൽഫ T². ഇവിടെ ആൽഫേൻ്റെ വാല്യൂ എത്രയാണ്, ആൽഫേൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 0 ആണ്. കാര്യം എന്താണ്, ആ കഴിഞ്ഞ പ്രോബ്ലത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ വെലോസിറ്റിക്ക് ചേഞ്ച് ഉണ്ടാവുന്നില്ല അല്ലേ. വെലോസിറ്റി എത്രയാണ്, 56 pi തന്നെയാണ് രണ്ടെടുത്തും. അപ്പോൾ എന്താണ് ആക്സലറേഷൻ വെച്ചാൽ എന്താണ്, ചേഞ്ച് ഇൻ വെലോസിറ്റി ബൈ ടൈം ആണ്. ഇവിടെ വെലോസിറ്റി ചേഞ്ച് ആവുന്നില്ല, അപ്പോൾ ചേഞ്ച് ഇൻ വെലോസിറ്റി എത്രയാണ്, 0 ആണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആക്സലറേഷൻ്റെ വാല്യൂ 0 ആയിരിക്കും. അപ്പോൾ ഈ ഒരു ടേം ഇവിടെ ഇല്ല, അപ്പോൾ ഈ ഒരു ടേം മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് വേണം, ഈ T3 വാല്യൂ വേണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം എന്താണ്, ടോട്ടൽ ടൈം ടു കംപ്ലീറ്റ് 400 റെവല്യൂഷൻസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഇവിടെ ഒരു ഇങ്ങനൊരു ക്ലൂ തന്നിരിക്കുന്നത് അല്ലേ. നമുക്കറിയാം θ1 + θ2 + θ3 എന്ന ചിത്രമാണ് നമ്മൾ പറഞ്ഞായിരുന്നു 800 pi ആണെന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് θ1 വാല്യൂ നമുക്ക് എത്രയാണെന്ന് അറിയാം, 112 pi ആണെന്നറിയാം. θ2 വാല്യൂ 230 pi ആണെന്ന് നമ്മൾ കണ്ടുപിടിച്ചു. പ്ലസ് θ3 നമുക്ക് അറിയത്തില്ല, ഈക്വൽ ടു 800 pi. അപ്പം ഇതിൽ നിന്ന് നമുക്ക് θ3 മാത്രമാണ് അൺനോൺ ആയിട്ട് വരുന്നത്. അപ്പോൾ ആ θ3 കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്താൽ മതി, 800 pi മൈനസ് 112 pi മൈനസ് 230 pi ചെയ്താൽ മതി. അപ്പോൾ θ3 ആൻസർ അതിനകത്ത് കിട്ടുന്നത് 458 pi എന്നാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് θ3 ആൻസർ കിട്ടി, അപ്പോൾ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം, 458 pi ഈക്വൽ ടു 56 pi ഇൻറ്റു T3 എന്ന് വരും. അപ്പം ഇതിനെ നമ്മൾ സോൾവ് ചെയ്യുമ്പോൾ ടൈമിൻ്റെ വാല്യൂ കിട്ടുന്നത് 8.17 seconds എന്ന് കിട്ടും. ടോട്ടൽ ടൈം ടു കംപ്ലീറ്റ് 400 റെവല്യൂഷൻസ് കിട്ടണമെങ്കിൽ എന്ത് ചെയ്താൽ മതി, ഈ മൂന്ന് ടൈമും കൂടെ ആഡ് ചെയ്താൽ മതി, 4 seconds, 5 seconds, അതുപോലെ തന്നെ 8.17 seconds, ഈ മൂന്നും കൂടെ ആഡ് ചെയ്താൽ മതി. അപ്പോൾ ടോട്ടൽ കിട്ടുന്നത് 17.17 seconds ആണ് ആ ഒരു ടൈം എന്ന് പറയുന്നത്.